അസ്സലാമു അലൈക്കും. ഹായ് ഡിയേഴ്സ്, ഇന്ന് നല്ല ടേസ്റ്റി മുളക് ഭജിയുടെ റെസിപ്പിയാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിനാവശ്യമായി നമ്മൾ ഫസ്റ്റ് മുളകിലെ സീഡ്സ് എല്ലാം റിമൂവ് ചെയ്തെടുക്കണം. കംപ്ലീറ്റ് സീഡ്സും റിമൂവ് ചെയ്യണം, അല്ലെങ്കിൽ നല്ല എരിവുണ്ടാവും മുളകിന്. അപ്പോൾ ഞാനിവിടെ സീഡ്സ് എല്ലാം റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ട ബാറ്റർ റെഡിയാക്കിയെടുക്കാം. അതിനാവശ്യമായിട്ട് വേണ്ടത് കടലമാവും അരിപ്പൊടിയാണ്. ഇപ്പോൾ ഒരു കപ്പ് കടലമാവിന് കാൽ കപ്പ് അരിപ്പൊടിയാണ് എടുക്കേണ്ടത്. പിന്നെ അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ആവശ്യത്തിനുള്ള ഉപ്പും, പിന്നെ ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് യൂസ് ചെയ്യുന്നത്. സാധാ മുളക് പൊടിയാണെങ്കിൽ കാൽ ടീസ്പൂൺ ഇട്ടാൽ മതി, കാരണം എരിവുണ്ടാവും. കാശ്മീരി ആയതുകൊണ്ട് ഞാൻ അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളിയും, പിന്നെ ചെറുതായി അരിഞ്ഞ കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം, നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് നമുക്കിതിലോട്ട് വെള്ളം ഒഴിച്ച് ബാറ്റർ റെഡിയാക്കിയെടുക്കാം. നല്ല കട്ടിയുള്ള ബാറ്റർ ആയിക്കണം, ലൂസാവാൻ പാടില്ല. ലൂസായി പോയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ മാവ് ഇട്ടെടുത്താൽ മതി, കടലമാവ് ഇല്ലേ, അരിപ്പൊടി കുറച്ച് ആ ഒരു രീതിയിൽ ഇട്ടെടുത്താൽ മതി. നല്ലോണം ബീറ്റ് ചെയ്തെടുക്കണം, നല്ലോണം ബീറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് നമ്മുടെ മാവ് ഉണ്ടാവുക. ശരിയായ ഒരു രീതി ഇതാണ്. ഇനി നമുക്ക് എണ്ണ ചൂടാക്കാൻ വെക്കാം. ഇനി ചൂടായ എണ്ണയിലോട്ട് നമുക്ക് ഓരോ മുളക് എടുത്തിട്ട് മാവിൽ നല്ലോണം ഡിപ്പ് ചെയ്തെടുക്കുക. നല്ലവണ്ണം ഡിപ്പ് ചെയ്തെടുത്തിട്ട് നല്ല ചൂടെണ്ണയിലോട്ട് ഇട്ട് ഫ്രൈ ചെയ്യാം. മാവിൽ നല്ലവണ്ണം ഡിപ്പ് ചെയ്തെടുക്കണേ മുളക്, എങ്കിലും എല്ലാ ഭാഗത്തും എത്തും. അതുകൊണ്ടാണ് പിന്നെ പെട്ടെന്ന് തന്നെ ഇത് എടുക്കാൻ പാടില്ല, കുറച്ച് നേരം ഒന്ന് കുക്കാവണേ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് വരും. പിന്നെ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഒന്നോട്ടെ, ലോ ഫ്ലെയിമൊന്നും ആക്കണ്ട, ഒന്ന് തിരിച്ചു മറിച്ചിട്ടെടുത്ത് ബാക്കിയുള്ള മുളക് ഞാൻ നടുവേ കീറിയിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാം, മുഴുവനായിട്ടാണെങ്കിൽ മുഴുവനായിട്ട്, പകുതിയിലാണെങ്കിൽ പകുതി, ഇത് മുറിച്ചിട്ടാണെങ്കിൽ മുറിച്ചിട്ടും, ഏത് രീതിയിലും ആണെങ്കിലും ഇത് ഫ്രൈ ചെയ്തെടുക്കാം. നല്ലോണം ബാറ്ററിൽ ഡിപ്പ് ചെയ്തെടുക്കണേ, എങ്കിലും എല്ലാ ഭാഗത്തും മാവെത്തും. അതുകൊണ്ടാണ് ഇത് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുളക് ഭജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സോസ് കൂട്ടിയിട്ടാണെങ്കിൽ സോസ്, ചട്നിയാണെങ്കിൽ ചട്നി, എന്തിനും നല്ല കോമ്പിനേഷനാണ്. താങ്ക് യു. അസ്സലാമു അലൈക്കും. ബൈ.